Apo. Deixa eu dar വച്ചു പോ, നീ എതിർ പോ. അപ്പന് കുണ്ടി കുറവായില്ല, നീ എന്താ അങ്ങനെ നടക്കുന്നത്? അതിനവർക്ക് മുക്കിയിട്ടില്ല, അങ്ങനെ മുക്കിനങ്ങ് ശരിയാറ്റി. കൊള്ളണല്ലോ ബൊബിന്റെ വില വെളുക്കി പൊയ്യല്ലോ. അതെന്താവണല്ല ഇല്ല പൊന്നെ, എത്ര ഉണ്ട്? ഹനുമാന ആരത്? മങ്കിയാ? മങ്കി ഹനുമാന? സോംബി സോംബി ഇങ്ങ വാ, വേമ്പാ. ട്രെയിൻ വരുന്നു. അപ്പൊ നീ പറഞ്ഞ ഒരു ഓറഞ്ച് പൈസ തിന്നടങ്ങാണ്ട് പൈസ തിന്നടങ്ങുന്നുണ്ട്. അപ്പനെന്ത്? ഓറഞ്ച് എന്നെ വിളിക്കണോ? തേങ്ങ